തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കനൂരിൽ 13 വർഷങ്ങൾക്ക് ശേഷം ട്രെയിൻ എത്തിയതോടെ ഇടുക്കി ജില്ലക്കാർക്ക് കോട്ടയം, എറണാകുളം റെയിൽവേ സ്റ്റേഷനുകൾക്ക് പകരം ആശ്രയിക്കാൻ ഇടമായി. ഇടുക്കി ജില്ലയിലെ തമിഴ്നാട് അതിർത്തി മേഖലക്കാർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനാകുകയാണ് ബോഡിനായ്ക്കനൂർ. തേനിയിൽ നിന്ന് പരീക്ഷണ ഓട്ടത്തിനായി 10 കിലോമീറ്റർ വേഗത്തിൽ ബോഡിനായ്ക്കനൂരിലെത്തിയ ട്രെയിനിൽ പുഷ്പഹാരമണിയിച്ച നാട്ടുകാർ ആർപ്പുവിളികളോടെ സ്വീകരിച്ചു. പരീക്ഷണ ഓട്ടം വിജയിച്ചതായും ഡിസംബറോടെ റെയിൽവേ സ്റ്റേഷൻ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കി. തേനിയിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരം വരുന്ന ബോഡിനായ്ക്കനൂർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ബ്രോഡ്ഗേജ് പാതയുടെ നിർമ്മാണം പൂർത്തിയായതോടെയാണ് പരീക്ഷണ ഓട്ടം നടത്തിയത്. സ്റ്റേഷൻ കഴിഞ്ഞുള്ള റെയിൽപാതയുടെ നിർമ്മാണം തുടരുകയാണ്. ബോഡിനായ്ക്കനൂരിൽ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനുകൾ വൃത്തിയാക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ട്രെയിനുകളിലേക്ക് വെള്ളം ശേഖരിക്കുന്നതും ബോഡിനായ്ക്കനൂർ സ്റ്റേഷനിൽ നിന്നായിരിക്കും. ഇതിനായി പ്രത്യേക പൈപ്പ് ലൈൻ സ്ഥാപിക്കും. 75 കോടി രൂപയുടെ പ്രവൃത്തികൾ ഡിസംബറോടെ പൂർത്തിയാക്കും. 13 വർഷം മുൻപ് ബോഡിനായ്ക്കനൂർ വരെ മീറ്റർ ഗേജ് പാതയിൽ ഗുഡ്സ് ട്രെയിൻ സർവീസ് നടത്തിയിരുന്നു. 2011 യു പി എ സർക്കാരിന്റെ കാലത്താണ് ബോഡിനായ്ക്കനൂരിലേക്കുള്ള മീറ്റർ ഗേജ് പാത ബ്രോഡ് ഗേജ് ആക്കുന്നതിനുള്ള നടപടി തുടങ്ങിയത്. 2017 കേന്ദ്ര സർക്കാർ പദ്ധതിക്കായി 354 കോടി രൂപ അനുവദിച്ചു. ഇതോടെ 75 കിലോമീറ്റർ വരുന്ന മധുര തേനി റെയിൽപാതയുടെ നിർമ്മാണം വേഗത്തിലായി. കഴിഞ്ഞ മെയ് 26 ഈ പാത കമ്മീഷൻ ചെയ്തത്. മധുര തേനി ട്രെയിൻ സർവീസിന് കാർഡമം എക്സ്പ്രസ് എന്നാണ് റെയിൽവേ മന്ത്രാലയം പേരിട്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ പൂപ്പാറയിൽ നിന്ന് 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബോഡിനായ്ക്കനൂർ റെയിൽവേ സ്റ്റേഷനിലെത്താം. ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് നേരിട്ട് ട്രെയിൻ സർവീസ് ഉണ്ടായേക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികൾക്ക് ചെന്നൈ, മധുര, തേനി വഴി ബോഡിനായ്ക്കനൂരിലും അവിടെ നിന്ന് എളുപ്പത്തിൽ മൂന്നാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും എത്തിച്ചേരാൻ കഴിയും. ബോഡിനായ്ക്കനൂരിലേക്കുള്ള റെയിൽപാത വികസനം ജില്ലയിലെ സുഗന്ധ വ്യഞ്ജന ചരക്ക് നീക്കത്തിനും ഗുണകരമാകും. ബോഡിനായ്ക്കനൂരിൽ ട്രെയിൻ എത്തുന്നതോടെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർക്കും ഇടുക്കി ജില്ലയിൽ നിന്ന് മധുര, വേളാങ്കണ്ണി, രാമേശ്വരം, പഴനി, തിരുപ്പതി തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകുന്നവർക്കും യാത്ര എളുപ്പമാകും.